കാർഷിക സംസ്കാരത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തിയാണ് ഓരോ മലയാളിയുടെയും പുതുവർഷത്തുടക്കം. ചിങ്ങമൊന്ന് കർഷക ദിനാചരണത്തോടനുബന്ധിച്ച് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വിവിധ പരിപാടികളാണ് കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ തിരുവനന്തപുരം കരമന നെടുങ്കാട് പ്രവർത്തിച്ചു വരുന്ന സംയോജിത കൃഷി സമ്പ്രദായ ഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ചത്. കൃഷി വിപുലീകരണത്തിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി ഈ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ തിരുവനന്തപുരം ജില്ലയിലെ വിവിധ ബ്ലോക്കുകളിൽ തുടക്കമിട്ടിട്ടുള്ള കൃഷി അറിവ് കേന്ദ്രങ്ങളിൽ നോഡൽ ഓഫീസർമാരായി സേവനമാരംഭിച്ചു. ഗവേഷണ കേന്ദ്രത്തിന് സമീപത്തായുള്ള കരമന ഗവൺമെൻറ് ലോവർ പ്രൈമറി സ്കൂളിൽ ഒരു പോഷകത്തോട്ടം ഒരുക്കുന്നതിന് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ സ്കൂൾ അധികൃതരുമായി സഹകരിച്ച് തുടക്കം കുറിച്ചു. ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും പ്രതിവാരം തയ്യാറാക്കുന്നതും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കർഷകരിലെത്തിക്കുന്നതുമായ കൃഷി അറിവുകൾ എന്ന ഹ്രസ്വ ദൃശ്യ പരമ്പരയുടെ ഭാഗമായി പച്ചിലവളങ്ങൾ സംയോജിത കൃഷിയിലെ ജൈവസമ്പത്ത് എന്ന വിഷയത്തിൽ തയ്യാറാക്കിയ ഏറ്റവും പുതിയ വീഡിയോ ഇന്നേ ദിവസം പ്രകാശനം ചെയ്തു. ഈ കേന്ദ്രത്തിൽ ഓഗസ്റ്റ് 17 വൈകുന്നേരം 3 മണിക്ക് സംഘടിപ്പിച്ച ചടങ്ങിൽ പച്ചക്കറി കൃഷി കിറ്റ്, ജൈവ ഉൽപാദനോപാധികൾ എന്നിവയുടെ വിതരണം നടത്തുകയുണ്ടായി. ഗവേഷണ കേന്ദ്ര മേധാവി ഡോക്ടർ ജേക്കബ് ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ ബി സുധ സ്വാഗതം ആശംസിച്ചു. BSF കമാൻഡന്റ് ശ്രീ വി അജിത് കുമാർ പച്ചക്കറി കൃഷി കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വിത്ത്, ജൈവവളങ്ങൾ, ഗ്രോ ബാഗ്, ഇവയുടെ ഉപയോഗരീതി വിശദീകരിക്കുന്ന ലഘുലേഖ എന്നിവയടങ്ങിയ കിറ്റുകൾ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ശ്രീ റോയ് മാത്യു ഏറ്റുവാങ്ങി. ജൈവ ഉൽപാദനോപാധികളുടെ ആദ്യ വിതരണം സമീപത്തുള്ള സൂര്യ ഗാർഡൻസ് റെസിഡൻസ് അസോസിയേഷൻ, സൗപർണിക റെസിഡൻസ് അസോസിയേഷൻ എന്നിവയുടെ പ്രതിനിധികൾക്ക് നൽകി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി നിർവഹിച്ചു. ചടങ്ങിൽ വെള്ളായണി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം അസോസിയേറ്റ് ഡയറക്ടർ ഡോക്ടർ റോയി സ്റ്റീഫൻ ആശംസകൾ അർപ്പിച്ചു. ഗവേഷണ കേന്ദ്രം ഫാം ഇൻചാർജ് ഡോക്ടർ സജീന എ നന്ദി പ്രകാശിപ്പിച്ചു. ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്ന പച്ചക്കറി കൃഷി കിറ്റുകൾക്കും ഗോമൂത്രം, ചാണകത്തളി തുടങ്ങിയ ജൈവ ഉൽപാദനോപാധികൾക്കും നല്ല പ്രതികരണമാണ് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും ലഭിച്ചു വരുന്നത്.